ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് എൻ്റെ എല്ലാ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടും അമ്മയാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അമ്മയുടെ സ്പെഷ്യൽ ഞണ്ട് മസാലയാണ്. അപ്പോൾ അതെങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ഒരു ചീനച്ചട്ടിയിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പ് കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി അത്യാവശ്യത്തിന് നല്ല രീതിയിലൊന്ന് വഴന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഇഞ്ചി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി 1 ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/2 കിലോ ഞണ്ടിനാണ് മസാല തയ്യാറാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളിയും തക്കാളിയും ഒക്കെ വഴറ്റി നല്ല രീതിയിൽ സോഫ്റ്റ് ആക്കി എടുക്കുന്നിടം വരെ നമുക്കിത് വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കാം. അത്യാവശ്യം വഴന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നല്ലവണ്ണം ചേർത്ത് കൊടുക്കാൻ ഒട്ടും മടി കാണിക്കേണ്ട. 1 ടീസ്പൂൺ നിറയെ വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ വെളുത്തുള്ളിയുടെ പച്ചമണമൊന്നൊക്കെ മാറിക്കിട്ടട്ടെ. നമ്മൾ നല്ല രീതിയിൽ വഴറ്റിയെടുത്ത് കഴിഞ്ഞാലാണ് നമ്മുടെ മസാല നല്ല രീതിയിൽ സോഫ്റ്റായി കിട്ടുകയുള്ളൂ. കണ്ടോ, ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ അടിഞ്ഞു വന്നിട്ടുണ്ട്. അമ്മമാർ കുക്ക് ചെയ്യുന്ന കറിയുടെ ഒരു മെയിൻ പ്രത്യേകത എന്നുള്ളത് അവർ വളരെ സ്ലോ ആയിട്ടാണ് കുക്ക് ചെയ്യുക. നമ്മളൊക്കെ ധൃതിയിൽ കുക്ക് ചെയ്ത് ശരിയായ രീതിയിൽ ഉള്ളി വഴന്നൊന്നും കിട്ടില്ല. അമ്മമാരാകുമ്പോൾ അവർ വളരെ ടൈം എടുത്ത് നല്ല രീതിയിൽ കുക്ക് ചെയ്തെടുക്കും. അപ്പോഴാണ് ആ കറിക്ക് ഒരു പ്രത്യേക സ്വാദുണ്ടാവുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പെപ്പർ പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് എരിവിന് ആവശ്യമായ അത്രയും പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് പൊടിയൊക്കെ വഴറ്റിയെടുക്കാം. ഇതിനൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ലോയിലാക്കിയിട്ട് നല്ല രീതിയിൽ ഇളക്കി മൂപ്പിച്ചെടുക്കണം. കണ്ടോ, നമ്മുടെ മസാലയൊക്കെ നല്ലവണ്ണം വഴന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ഞണ്ട് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ മസാല മുഴുവനായിട്ട് ഞണ്ടിൽ മിക്സ് ചെയ്തെടുക്കാം. നല്ലവണ്ണം നമ്മളിതൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഒരല്പം വെള്ളം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി അധികം വെള്ളം ചേർക്കേണ്ട, ഒരല്പം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഈ ഞണ്ടൊക്കെ ഈ വെള്ളത്തിൽ നല്ല രീതിയിലൊന്ന് കുക്കായി വരട്ടെ. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ അത്യാവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ വെള്ളമൊക്കെ അല്പം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഞണ്ട് അടിയിൽ പിടിക്കാതിരിക്കാൻ നമ്മൾ ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഈ അവസരത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഞണ്ട് മസാല ആവശ്യത്തിന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ട് മസാല റെഡിയായി. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നമ്മുടെ ഞണ്ട് മസാല റെഡിയായിട്ടുണ്ട്. അപ്പോൾ അമ്മമാരുടെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാ മക്കളും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്. മറക്കല്ലേ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.